നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ. നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ഈ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം. ജീവിതം തിരിച്ചു പിടിക്കാൻ പെടാപ്പാടുപെടുന്ന നമുക്ക് ഒരു ലോട്ടറി അടിച്ചാലോ? നിമിത്തശാസ്ത്രത്തിൽ ഞാൻ കാണുന്നു നിങ്ങൾക്ക് ഒരു ലോട്ടറി ഭാഗ്യം ഉണ്ടാകും, അത് സംഭവിക്കും. ജന്മജന്മാന്തരങ്ങളായി പൂർവികർ ചെയ്തു പോയ സുകൃതത്തിൻ്റെ ഫലമെന്ന പോലെ ഈ നാളുകാർക്ക് തിരുവോണ ബമ്പർ അടിക്കും എന്ന നഗ്നസത്യം. ധനപരമായ നേട്ടത്തിനൊപ്പം ഈ നക്ഷത്രജാതകർക്ക് എന്നും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുകയും ഈ നക്ഷത്രജാതകരുടെ സകലവിധ പ്രശ്നങ്ങളും മാറി ഇവർക്ക് അഭിവൃദ്ധിയും സമൃദ്ധിയും ഒക്കെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നക്ഷത്രജാതകർക്ക് ഇങ്ങനെയൊരു യോഗമുണ്ടാകുവാനുള്ള കാരണം തന്നെ മുൻ ജന്മങ്ങൾ, അതായത് ഇവരുടെ പിതൃമഹാന്മാർ ചെയ്തു പോയിരിക്കുന്ന വലിയ ഒരു സുകൃതത്തിൻ്റെ ഫലമാണ്. ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർക്ക് ഭാഗ്യക്കുറി അടിക്കും. ഇവരുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഒക്കെ കളിയാടും. ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകരെ മനസ്സിലാക്കുകയും വേണം. ഇവർക്ക് ഭാഗ്യമുള്ളവരാണ്. ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ, ദയവായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇത് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരി അമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ നടത്തുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ചയുണ്ടാകുവാൻ കാരണമായേക്കാം. എല്ലാ രീതിയിലും നേട്ടം ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ നേടിയെടുക്കുവാൻ ഈ ഒരു കാര്യത്തിലൂടെ സാധ്യമാകും. നിങ്ങളുടെ സന്തോഷത്തിനും ജീവിതം ഒന്ന് മറ്റുള്ളവരെ പോലെ ജീവിച്ചു തീർക്കാനും ഈ ഒരു ഭാഗ്യത്തിലൂടെ നിങ്ങൾക്ക് കഴിയും. തിരുവോണ ബമ്പർ അടിക്കുവാൻ സാധ്യതയേറെയുള്ള കുറച്ച് നക്ഷത്രജാതകർ, ഒരുപക്ഷെ നിങ്ങളൊരു വിദേശ രാജ്യത്താണ് എങ്കിൽ അവിടുത്തെ ലക്കി ഡ്രോകളിൽ നിന്നും വലിയ വലിയ സമ്മാനങ്ങൾ അടിക്കുവാൻ, നിങ്ങൾ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരു വലിയ സമ്മാനം നിങ്ങൾക്കടിക്കുവാനുള്ള യോഗം ഉണ്ടാകുമോ എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെല്ലാം ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ആ ലോട്ടറി ഭാഗ്യം സംഭവിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഓരോ മനുഷ്യർക്കും ഓരോ ജന്മനക്ഷത്രത്തിനും ഓരോ സമയങ്ങളുണ്ട്. ആ സമയം ശരിയാകുമ്പോഴാണ് അവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു നിറയുന്നത്. അത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ചിലപ്പോൾ തട്ടിത്തെറിച്ചേക്കാം. ചിലപ്പോൾ ആ ഒരു നിമിഷമായിരിക്കാം ഭാഗ്യം വന്നു നിറയുന്നതും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നക്ഷത്രജാതകർക്ക് ഏത് സമയമാണ് ലോട്ടറി എടുക്കേണ്ടത്, ആ സമയം നിങ്ങൾ ലോട്ടറി എടുത്താൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു പ്രൈസ് അടിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് 85% നിങ്ങൾക്ക് ഉറപ്പായും അതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ് ആ ഒരു സമയം, ആ ഒരു നക്ഷത്രജാതകർ ആ സമയത്ത് ലോട്ടറി എടുത്താൽ. സന്തോഷത്തിനും ജീവിതം ഒന്നും മെച്ചപ്പെടുത്തുവാനും വേണ്ടി നമ്മൾ കൊതിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ നമുക്ക് ഭാഗ്യക്കുറിക്ക് യോഗമുണ്ടോ? നിമിത്തശാസ്ത്രത്തിൽ ഞാൻ കാണുന്ന കുറച്ച് നക്ഷത്രജാതകർ, തിരുവോണ ബമ്പർ അടിക്കുവാൻ സാധ്യതയേറെയുള്ള നക്ഷത്രജാതകർ, ജന്മജന്മാന്തരങ്ങളായി അവരുടെ പൂർവികർ ചെയ്തു പോയ സുകൃതത്തിൻ്റെ ഫലമെന്ന പോലെ അവർക്ക് ഒരു വലിയ തുക ലോട്ടറിയായി ലഭിക്കും. ഒരുപക്ഷേ
അത് വിദേശ രാജ്യങ്ങൾ, നമുക്കറിയാം ദുബൈയിലും അതുപോലെ മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഒരുപാട് ഒരുപാട് നരക്കെടുപ്പുകൾ നടക്കുന്നുണ്ട്. കൂടുതലും നമ്മുടെ മലയാളികൾക്ക് ഗ്രൂപ്പായി ചേർന്ന ആൾക്കാർക്കാണ് ലോട്ടറി ഭാഗ്യം ഒരുപാട് സംഭവിക്കുന്നത്. ആ ഒരു നക്ഷത്ര ജാതകരുടെ യോഗമായിരിക്കാം അങ്ങനെ ഒരു ഭാഗ്യം അവർക്ക് സിദ്ധിക്കുന്നത്. അതിൽ ഒരാളുടെ നക്ഷത്രം വളരെയേറെ സമയ അനുകൂലമാകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഭാഗ്യത്തിന് അവർക്ക് ഇടവരുത്തുന്നത്. ഏതായാലും നമുക്ക് ആ ലോട്ടറി അടിക്കുന്ന 9 നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്താം. അവർ ഏതെല്ലാം സമയത്ത് എങ്ങനെയൊക്കെ ലോട്ടറി എടുക്കണം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആദ്യമായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയാണ്. സ്വന്തം കാര്യത്തിൽ താല്പര്യമുള്ളവരാണിവർ. അശ്വതി നക്ഷത്രത്തിന് ലോട്ടറി അടിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ഇവർ ലോട്ടറി എടുക്കേണ്ടത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞതിന് ശേഷം ലോട്ടറി എടുത്താലാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം അടിക്കുന്നത്. ഉച്ച കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്ക് ശേഷമൊക്കെ ലോട്ടറിയൊക്കെ എടുത്താൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയാണ്. അടുത്ത നക്ഷത്രം കാർത്തിക. സത്യം മുറുകെ പിടിക്കുന്ന ഏകനായിരിക്കുന്ന നക്ഷത്രമാണ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഇവരെടുക്കേണ്ടത് വ്യാഴാഴ്ചയാണ് ഇവർക്ക് അനുകൂലമായ ദിവസം. വ്യാഴാഴ്ച എപ്പോൾ ലോട്ടറി എടുത്താലും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പുണർധമാണ്. പുണർധ നക്ഷത്രം ദാനശീലയാണ്. സുഖജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അവർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. ഇവർ ഞായറാഴ്ച ദിവസം ലോട്ടറി എടുത്താൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അതിന്ന സമയമെന്നൊന്നുമില്ല, ഏത് സമയവും ലോട്ടറി എടുക്കാവുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഇവരുടെ തിരുവോണം ബമ്പറൊക്കെ ഇവർക്ക് അടിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ വലിയ വലിയ നിലയിലെത്തുവാനുള്ള യോഗമുള്ള നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഇവർ ശനിയാഴ്ച ദിവസം ലോട്ടറി എടുത്താൽ ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. 5 നക്ഷത്രം ഉത്രം. എവിടെ ചെന്നാലും 1 നിൽക്കുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. ഉദാര മനസ്സിന് ഉടമകളായവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. തിരുവോണ ബമ്പറൊക്കെ അടിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഓരോരോ ലക്കി നമ്പേഴ്സുകളുണ്ട്. ആ ലക്കി നമ്പർ അറിഞ്ഞ് വേണം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കേണ്ടത്. ചിലർക്ക് 4, ചിലർക്ക് 7, ചിലർക്ക് 1. അങ്ങനെ നിങ്ങളുടെ സംഖ്യകൾ കൂട്ടുമ്പോൾ ലഭിക്കുന്ന വാഹനത്തിൻ്റെ നമ്പരൊക്കെ നമ്മൾ ലക്കി നമ്പേഴ്സ് എടുക്കുന്നത് പോലെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്പേഴ്സ് കൂട്ടി എടുക്കുമ്പോൾ ഒരു ലക്കി നമ്പർ കിട്ടും. 7 4 3 അങ്ങനെ ലക്കി നമ്പരൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലക്കി നമ്പേഴ്സ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. അടുത്ത നക്ഷത്രം പൂരാടം. നല്ല നക്ഷത്രമാണ്. അവർക്ക് ഭാഗ്യം ഏറെയാണ്. ആഗ്രഹിച്ച പോലെ ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരും. വെള്ളിയാഴ്ച ദിവസം അനുകൂലമായ ദിവസമാണ് ഇവർക്ക്. ഇവർക്ക് ഭാഗ്യം ഏറെ ഉണ്ടാകുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കാൻ പറ്റിയ സമയമാണ്. അടുത്ത നക്ഷത്രം കിട്ടുന്ന പണം മുഴുവൻ എങ്ങനെയെങ്കിലും ചിലവഴിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്കും ഭാഗ്യം ഏറെയാണ്. അതായത് ഇവർ ആഗ്രഹിച്ച പോലെ ഇവർക്ക് ഭാഗ്യം വന്നു നിറയും. ആഗ്രഹിച്ചതെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഇവരുടെ ജീവിതം ആഗ്രഹിക്കുന്ന പോലെ പിടിച്ചു നിർത്തുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. അല്പം കുശുമ്പും കുന്നായ്മയും ഒക്കെ ഉള്ള നക്ഷത്രമാണ്. എന്നാൽ ഭാഗ്യമേറെയാണ്. ആരെയും വിഷമിപ്പിക്കാനൊന്നും ആഗ്രഹിക്കാത്തവരാണ്. വിദ്യാസമ്പന്നരായിരിക്കും. ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരുരട്ടാതി. ഇവർക്കും ലോട്ടറി ഭാഗ്യം ഉറപ്പിക്കാം. ഭാഗ്യം ഏറെയാണ്. ഇവർ ചൊവ്വാഴ്ച ദിവസം ലോട്ടറി എടുത്താൽ ഇവർക്ക് അടിക്കും. ഇന്ന സമയമെന്നൊന്നുമില്ല, ചൊവ്വാഴ്ച ഏതെങ്കിലും ഒരു സമയത്ത് ലോട്ടറി എടുക്കുക, അടിക്കും. ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം, അമ്മയുടെ കാരുണ്യമൊക്കെ നേടിക്കൊണ്ട് ലോട്ടറി എടുക്കുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും
ഭാഗ്യക്കുറി അടിക്കുവാനുള്ള യോഗമുണ്ട്. ആഗ്രഹം നടക്കും. ശനിയാഴ്ച ദിവസം ലോട്ടറി എടുക്കുക. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യത്തിലൂടെ 12 കോടിയൊക്കെ കരസ്ഥമാക്കുവാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി ഉണ്ടാകും. ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ ഉയരുവാൻ രേവതി നക്ഷത്ര ജാതകർക്ക് കഴിയും. പൂർണ്ണതയുള്ള മനോഹരമായ ശരീരത്തിനുടമയായ സൗഭാഗ്യമുള്ളവരായ സമ്പത്തുണ്ടാക്കുവാൻ കഴിവുള്ള അഭിമാനികളും ഗർവിഷ്ഠയുമായ രേവതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയാണ്. ലോട്ടറി ഭാഗ്യമുണ്ടാകും. ആഗ്രഹിച്ച പോലെ ലോട്ടറിയൊക്കെ അടിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.